നമ്മൾ ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈയുടെ പേര് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാനിവിടെ 1/2 kg ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബോൺലെസ് ആയി വാങ്ങാൻ കിട്ടും. അതിന് ഞാൻ ഇതുപോലെ പീസാക്കി വെച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായി കഴുകി വെച്ചിരിക്കുന്നതാണിത്. ഇതുപോലെ ആയിരിക്കണം. ബ്രസ്റ്റ് പീസ് ആണിത്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 1/2 കിലോ ചിക്കൻ ആണ്. ഇനി ഇതിന് വേണ്ട മിക്സിംഗ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 10 ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചി, ഒരു 12 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണിത്, ഒരു പീസ് ലെമൺ, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഇനി നമുക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇഞ്ചി പീസാക്കി ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 പീസാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, ഇത് 3 കൂടി നമുക്കൊന്ന് ഇതിലേക്ക് നമുക്ക് 3 സ്പൂൺ കേട് ഒഴിച്ചു കൊടുക്കാം. നന്നായി അരച്ചെടുത്ത് ലെമണും കൂടി പിഴിഞ്ഞൊഴിക്കാം. മിക്സ് നന്നായി അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി ഇത് ചിക്കൻ പീസിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ഞാൻ ചിക്കനിൽ എല്ലായിടത്തും നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ ഒന്ന് വെച്ചാൽ മതി. നമുക്ക് ചിക്കന് വേണ്ട ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മല്ലിയില ചട്നിയാണ്. ചിക്കൻ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയാണ്. അതിന് ഞാനിവിടെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. നന്നായി ഉപ്പും മഞ്ഞളും ഇട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചതാണ്. 2 പച്ചമുളക് ഞാൻ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു കപ്പ് കേട് വേണം നമുക്ക്. പുളിയില്ലാത്ത കേടാണിത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും കൂടി ആദ്യം അരച്ചെടുക്കാം. നമുക്ക് കുറേശ്ശെയായി കേട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. ബാക്കി കുറച്ച് നമ്മൾ മാറ്റി വെച്ച തൈര് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിനുവേണ്ടി ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു തവ ഫ്രൈ ആണ്. അതുകൊണ്ട് തന്നെ ഓയിൽ അധികം ആവശ്യമില്ല. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കൊടുക്കാം. ഇത് ഒരു സൈഡ് ആയിട്ടുണ്ട്.
നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ 2-3 പ്രാവശ്യം ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ചിക്കൻ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് 2-3 പ്രാവശ്യം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ച് കൊടുത്ത ഓയിൽ തന്നെ ഇതാ സൈഡിലൊക്കെ ഉണ്ട്. ഇത്രയും ഓയിൽ തന്നെ നമുക്ക് ഈ തവ ഫ്രൈ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി മിൻറ്റ് ചട്നിയുടെ കൂടെ സെർവ് ചെയ്യാം. ഞാൻ ഇതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മളുടെ ചിക്കൻ തവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.